അതിരുകളില്ലാത്തതും അളവുകളില്ലാത്തതും വ്യവസ്ഥകളില്ലാത്തതും ജീവിതത്തിൻ്റെ എല്ലാ ഋതുക്കളിലും അചഞ്ചലമായി നിലകൊള്ളുന്നതുമായ ഒരു സ്നേഹമുണ്ടെങ്കിൽ അത് ദൈവസ്നേഹം മാത്രമാണ്. നിരുപാധികമായ സ്നേഹത്തോടെ നമ്മുടെ സ്വർഗീയ പിതാവ് തൻ്റെ കൃപയും കരുണയും കൊണ്ട് ഓരോ ദിവസവും നമ്മെ സമൃദ്ധമാക്കുന്നു. മനുഷ്യസ്നേഹം പലപ്പോഴും വ്യവസ്ഥകളും പരിമിതികളുമായാണ് വരുന്നത്. പൂർണ്ണമായും വിശ്വസിക്കുവാൻ കൊള്ളാത്ത ഒരു സ്നേഹമത്രേ അത്. പലതും കണ്ടും പലതും പ്രതീക്ഷിച്ചും സാഹചര്യങ്ങളെ നോക്കിയും അവസ്ഥകളെ അറിഞ്ഞും മനുഷ്യർ സ്നേഹിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം തികച്ചും വ്യത്യസ്തമാണ്. അത് നമ്മുടെ തകർച്ചയിൽ നമ്മെ ഉൾക്കൊള്ളുന്നു. നമ്മുടെ പരാജയങ്ങളും ബലഹീനതകളും ക്ഷമിക്കുന്നു. വീണ്ടെടുപ്പും പുനഃസ്ഥാപനവും വാഗ്ദാനം ചെയ്യുന്നു. നമ്മുടെ അസ്തിത്വത്തിൻ്റെ എല്ലാ കോണുകളിലേക്കും വ്യാപിക്കുന്നതത്രേ ദൈവസ്നേഹം. സ്വീകാര്യതയും സ്വയപ്പുകഴ്ചയും സ്ഥാനവും മാനവും ബഹുമാനവുമൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ലോകത്ത് നിരുപാധികമായ സ്നേഹം നമുക്ക് പിന്തുണയും സ്ഥിരീകരണവും നൽകുന്നു. ദൈവം എന്തിന് നമ്മെ നിരുപാധികം സ്നേഹിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ പ്രകടനമോ യോഗ്യതയോ കൊണ്ടല്ല, മറിച്ച് നാം ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളായതുകൊണ്ടാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ പ്രിയമക്കൾ എന്ന പദവി എത്രയോ ശ്രേഷ്ഠവും പകരം വയ്ക്കാനാവാത്തതും അത്രേ. തിരുവചനം പറയുന്നു, യോഹന്നാന്റെ 1-ാം ലേഖനം 3-ാം അധ്യായം 1-ാം വാക്യം, കാൺമീൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. ദൈവത്തിൻ്റെ ഉപാധികളില്ലാത്ത സ്നേഹത്തിൻ്റെ സൗന്ദര്യം ഉൾക്കൊള്ളാൻ നമ്മുടെ മനസ്സൊന്ന് തുറന്നു കൊടുക്കുക. ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ യാതൊന്നിനും കഴിയില്ലെന്നറിഞ്ഞുകൊണ്ട് ആ സ്നേഹം സ്വീകരിക്കാൻ നമുക്ക് നമ്മുടെ ഹൃദയം തുറക്കാം. ദൈവത്തിൻ്റെ നിരുപാധിക സ്നേഹത്തെ ഒരുപക്ഷെ പൂർണ്ണമായി മനസ്സിലാക്കാനോ പൂർണ്ണമായി സ്വീകരിക്കാനോ കഴിഞ്ഞെന്ന് വരികയില്ല. കാരണം God's love is like an ocean. We can see its beginning, but not its end. ദൈവസ്നേഹം ഒരു സമുദ്രം പോലെയാണ്. നമുക്കതിൻ്റെ തുടക്കം കാണാം, എന്നാൽ അതിൻ്റെ അവസാനം കാണുവാൻ കഴിയുകയില്ല. ഈ ദൈവസ്നേഹം വ്യക്തിപരമായി നമുക്കെങ്ങനെ എന്ന് ചോദിച്ചാൽ സെയിന്റ് അഗസ്റ്റിൻ അതിന് മറുപടി നൽകുന്നത്, God loves each of us as if there were only one of us. ഒരാളെ സ്നേഹിക്കുവാനുള്ള ഉള്ളൂ എന്ന നിലയ്ക്കാണ് ദൈവം നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നത്. പാട്ടുകാരനോടൊപ്പം നമുക്കും ഇന്ന് ഇങ്ങനെ പറയാം, അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം, അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. ഏതൊരവസ്ഥയിലും യാതൊരു വ്യവസ്ഥകളും ഇല്ലാതെ സ്നേഹിക്കും താതന് നന്ദി. ഹാവ് എ ബ്ലെസ്ഡ് ഡേ.